ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് 28ാമത്തെ ശ്ലോകമാണ് അല്ലെ. ഹരേ കൃഷ്ണ. ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. നമാമം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞുകൊണ്ട് ഇതുവരെ എന്താണ് പരീക്ഷിത മഹാരാജാവിന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഇനി പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അല്ലെ. അപ്പൊ ഇനി അടുത്തത് എന്താണ് പറഞ്ഞത്? ഇപ്പൊ ഏറ്റവും അവസാനം എന്താ പറഞ്ഞത്? അദ്ദേഹം എന്താണ് 7 ദിവസം പൂർണ്ണമായിട്ടും ഭഗവാനിൽ സമർപ്പിച്ച് ആ ഭാഗവതം കേട്ടത് കൊണ്ട് എന്താണ് ഭഗവാന്റെ പാദാംബുജങ്ങളിൽ അഭയം പ്രാപിച്ചു പരീക്ഷിത മഹാരാജാവ് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തില് എന്താ പറയണേ നോക്കാം. ശ്ലോകം 28. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. ജിജ്ഞാസിതാത്മയാഥാർത്ഥ്യോ ചൊല്ലിക്കോളൂ കേട്ടോ. കുതോഭയം ഹരേ കൃഷ്ണ. ജിജ്ഞാസിത ആരാഞ്ഞ ശേഷം ആത്മയാഥാർത്ഥ്യ സ്വ ആത്മാവിനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം മുനേഹേ പണ്ഡിതനായ തത്വജ്ഞാനിയിൽ നിന്നും വ്യാസസുതാ വ്യാസപുത്രൻ അസൗ ഇദ്ദേഹം ഹിത്വ പരിത്യജിച്ച് ഇതം ഈ ഭൗതികാസക്തി ത്രിബാഹേ രാജാവേ ഗംഗായാം ഗംഗാനദീ തീരത്ത് യാസിതി പോകും അദ്ധ നേരിട്ട് അകുതഹ ഭയം നിർഭയ ജീവിതം. വിവർത്തനം. ശില പ്രഭാതിക്ക് ജയ്. മുനിശ്രേഷ്ഠനായ വ്യാസപുത്രനിൽ നിന്നും യുക്തമായ ആത്മജ്ഞാനത്തെ സംബന്ധിച്ച് അന്വേഷിച്ചറിഞ്ഞതിനു ശേഷം ഇദ്ദേഹം സർവ്വവിധ ഭൗതികാസക്തികളും പരിത്യജിക്കുകയും നിർഭയമായ ജീവിതം പ്രാപ്തമാക്കുകയും ചെയ്യും. അപ്പൊ എന്തൊക്കെയാ പറയണെന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവരും എന്താണ് യഥാർത്ഥത്തില് എങ്ങനത്തെ ഒരു ജീവിതമാണ് വേണ്ടത് എന്നുള്ളത് ആരാഞ്ഞ് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം എന്താവും? എല്ലാ ഭൗതികാസക്തികളും ത്യജിച്ചുകൊണ്ട് എന്താവും? ശുദ്ധഭക്തനാവും. നിർഭയമായ ജീവിതം. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് നോക്കിക്കോളൂ കേട്ടോ. ആദ്യത്തെ എന്താണ്? ഭൗതിക ആസക്തി പരിത്യജിക്കുക, ഭൗതിക ആസക്തി ഇല്ലാണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടുള്ള ഗുണം എന്താണ്? അതിന്റെ റിസൾട്ട് എന്താണ്? ഹരേ കൃഷ്ണ. ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റും.
നിർഭയമായ ജീവിതം, അല്ലെ? പേടിയില്ലാത്ത ജീവിതം ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് എന്തുകൊണ്ടാണ് പേടിയൊക്കെ വരുന്നത് എന്നുള്ളത് നമ്മൾക്ക് ഭാവാർത്ഥത്തിൽ നോക്കാം. ഭാവാർത്ഥം ചില പ്രപാദിക്ക് ജയ്. അവനവനെ കുറിച്ചുള്ള അറിവിന്റെ അജ്ഞതയാണ് ഭൗതിക ജ്ഞാനം അർത്ഥമാക്കുന്നത്. അപ്പൊ നമ്മൾക്കറിയാം നമ്മൾ ആരാണ് ശരിക്കും? ഭഗവാന്റെ അംശങ്ങളാണ്, അല്ലെ? ഭഗവാൻ എന്താണ്, പിന്നെ എന്താണ്? അപ്പം ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മളുടെ ഗുണങ്ങൾ എന്താണ്? ഭഗവാന്റെ ആ 6 ഗുണങ്ങൾ പറയുന്നുണ്ട്, അല്ലെ? ഷഡ് ഐശ്വര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ആ ഗുണങ്ങളെല്ലാം ഉള്ള ഒരു ചെറിയ അംശമാണ് ഓരോ ജീവാത്മാവും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ ഹരേ കൃഷ്ണ മാതാജി, ഗുണങ്ങളാണ് ഹരേ കൃഷ്ണ. ജീവാത്മാവിനുള്ളത്, അല്ലെ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അവനവനെ സംബന്ധിച്ച യഥാർത്ഥ ജ്ഞാനത്തെ അഥവാ ആത്മസാക്ഷാത്കാരത്തിനുള്ള അറിവിനെ അന്വേഷിക്കുക എന്നതാണ് തത്വശാസ്ത്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള, നമ്മൾ അതിനെ മറന്നു പോയിരിക്കുകയാണ്. നമ്മൾ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം നമ്മൾ മറന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് പറ്റിയാണ് തിരിച്ചത്. അപ്പൊ നമ്മൾക്ക് എന്താണ്, നമുക്ക് ലക്ഷ്യമില്ല ശരിക്കും, അല്ലെ? എവിടേക്കാണ് എത്തേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും യഥാർത്ഥത്തിലുള്ള ഉത്തരം ഉണ്ടാവും. എല്ലാവർക്കും പല പല ഉത്തരങ്ങളാണ് ഉണ്ടാവുക. ഒരാൾ പറയും എനിക്ക് ഏറ്റവും നല്ല ജോലിയിൽ കയറിയിട്ട് എന്റെ പേരും പ്രശസ്തി ഉണ്ടാവണം എന്ന് പറയും. വേറൊരാൾ പറയും എനിക്ക് സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് പറയും. അപ്പൊ ഓരോരുത്തരോട് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ലൈഫിന്റെ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു ഉത്തരമല്ല ഉണ്ടാവുക. പല പല ഉത്തരങ്ങളാണ് അവർ പറയുക. എനിക്ക് നല്ലൊരു ഭാര്യ വേണം, നല്ല മക്കൾ വേണം, സന്തോഷമായിട്ട് ജീവിക്കണം എന്നായിരിക്കും ചിലവരുടെ ഇതുണ്ടാവുന്നത്. അങ്ങനെ പല പല ലക്ഷ്യങ്ങളാണ് പലരും വെച്ചിട്ടുണ്ടാവുക, അല്ലെ? ഒരാൾക്ക് എന്തായിരിക്കും ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തിന്റെ ഉന്നത പദവി എനിക്ക് അലങ്കരിക്കണം എന്നുള്ളതായിരിക്കാം ഒരാളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലൊക്കെ പോണ ആൾക്കാർ അങ്ങനെ പോകണമെന്നായിരിക്കും ആഗ്രഹിക്കുക. ഒരു ഡോക്ടർ ആണെങ്കിൽ ഞാൻ ഈ ലോകപ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടർ ആയിരിക്കണം എന്നായിരിക്കും അയാളുടെ ലക്ഷ്യം ഉണ്ടാവുക. അപ്പൊ പല പല ലക്ഷ്യങ്ങളാണ് ഓരോരുത്തർക്കും. പക്ഷേ നമ്മളുടെ മനുഷ്യ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഈ എന്താണ് ജന്മ മൃത്യു ജര വ്യാധി ഈ 4 ഘടകങ്ങളെയും അതിക്രമിച്ചുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് ഭഗവാന്റെ പാദാംബുജങ്ങളിൽ എത്തുക, അത് പരമാനന്ദ സന്തോഷത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ അതിനെ മറന്നുപോയില്ലേ? അതുകൊണ്ടാണ് എന്താണ് അവനവനെ കുറിച്ചുള്ള അറിവിന്റെ അജ്ഞതയാണ്. അപ്പൊ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മളുടെ പുറത്തുള്ള ഈ ശരീരമാണ് നമ്മൾ എന്ന് വിചാരിക്കുകയാണ്. അതാണ് നമ്മളുടെ അജ്ഞത എന്ന് പറയുന്നത്. അപ്പൊ പക്ഷെ നമ്മളുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? അപ്പൊ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നമ്മൾക്ക് ലഭിക്കണം. യഥാർത്ഥത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്, അല്ലെ? അപ്പോ ആത്മസാക്ഷാത്കാരത്തിനായുള്ള അറിവ്. ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, എന്താണ്? കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾക്ക് വിമുക്തി വേണം. അതിനുശേഷം എന്ത് വേണം? നമ്മൾക്ക് വീണ്ടും പുനരഭിജനനം, പുനരഭിമരണം എന്നാണ് പറയുന്നത്, അല്ലെ? അത് വേണ്ട. നമ്മൾക്ക് ഇനി ജനനവും മരണവും ഒന്നും വേണ്ടാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനുള്ള അറിവിനെ അന്വേഷിക്കുക എന്നതാണ് തത്വശാസ്ത്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആത്മസാക്ഷാത്കാരം ഇല്ലാതെ തത്വശാസ്ത്രം എന്നത് ശുഷ്കമായ അഭ്യൂഹമോ സമയവും ഊർജവും പാഴാക്കലോ മാത്രമാണ്. ശ്രീമദ് ഭാഗവതം അവനവനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം പകർന്നു നൽകുന്നു. മാത്രവുമല്ല, ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ ഒരുവന് ഭൗതിക ആസക്തിയിൽ നിന്നും സ്വതന്ത്രനാകാനും അങ്ങനെ നിർഭയതയുടെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കുവാനും കഴിയുന്നു. അപ്പൊ ഇതിലത്തെ ഈ ഭൗതിക ലോകം ഭീതി നിർഭരമാകുന്നു. ഒരു തടവറയിലെ തടവുകാർ സദാ അനുഭവിക്കുന്ന ഭയം പോലെ. കാരാഗൃഹത്തിലെ നിയമനിബന്ധനകൾ തടവറയിലുള്ള ആർക്കും ലംഘിക്കാനാകില്ല. നിയമങ്ങൾ ലംഘിച്ചാൽ വീണ്ടും ഒരു കാലാവധി കാരാഗൃഹ ജീവിതം ദീർഘിക്കപ്പെടുന്നു. അതേപോലെ ഈ ഭൗതിക അസ്തിത്വത്തിൽ നാം സദാ ഭീതി പൂണ്ടവരാകുന്നു. ഈ ഭീതാവസ്ഥയെ ഉത്കണ്ഠ എന്ന് വിശേഷിപ്പിക്കുന്നു. ഭൗതിക ജീവിതത്തിലുള്ള ഏവരും വൈവിധ്യമാർന്ന എല്ലാ ജീവിവർഗങ്ങളും പ്രകൃതി നിയമങ്ങൾ ലംഘിച്ചോ ലംഘിക്കാതെയോ തികച്ചും ഉത്കണ്ഠാകുലരാണ്. വിമോചനം അഥവാ മുക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ നിരന്തര ഉത്കണ്ഠകളിൽ നിന്നുള്ള ആശ്വാസം ലഭിക്കലാകുന്നു. ഭഗവാന്റെ ഭക്തി സേവനത്താൽ ഉത്കണ്ഠയുടെ ഗുണം പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ മാത്രമാണ് ഇത് സാധ്യമാകുന്നത്. അപ്പൊ എന്താണ് ഉത്കണ്ഠ? നമ്മളുടെ ഉത്കണ്ഠ എന്താണ്? പറയൂ. ഹരേ കൃഷ്ണ. ആരെങ്കിലും പറയാൻ സാധിക്കോ? എന്തിന്റെ ഭയമാണ് നമ്മൾക്കുള്ളത്? മരണഭയം. എപ്പോഴും മരണഭയം മാത്രമല്ലല്ലോ ഉള്ളത്. ഇപ്പൊ ചെറുപ്പത്തിൽ നമ്മളിപ്പോ മരിക്കും നമ്മൾ വിചാരിക്കാറില്ല. നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നത് എന്താണ്? നമ്മൾ 100 കൊല്ലത്തിന് മേലെ ജീവിക്കുന്നല്ലേ ശരിക്കും വിചാരിക്കുന്നത്. നാളെ നമ്മൾക്ക് മരണം വരുന്ന ആരെങ്കിലും പേടിക്കാറുണ്ടോ? ഇല്ല, സത്യം പറഞ്ഞാല്. ബാക്കിയുള്ളവർ മരിക്കുന്ന ഒരു സ്ഥലത്ത് ഇപ്പൊ പെട്ടെന്ന് ഒരാൾ മരിച്ചു നിൽക്കോ, ചെറുപ്പാണ്, അപ്പൊ അവരുടെ വീട്ടിൽ നമ്മൾ പോയി വെച്ചോളൂ. അപ്പൊ അവരുടെ വീട്ടിൽ പോകുമ്പോൾ നമ്മൾക്ക് തോന്നുന്നു അയ്യോ എത്ര ചെറുപ്പത്തിലാണ് മരിക്കണേല് നമ്മളുടെയൊക്കെ ഗതി എന്താണാവോ എന്നുള്ളത് നമ്മളിങ്ങനെ വിചാരിക്കും.
ആ ഒരു സമയത്ത് അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ റൂട്ടീൻ വന്നു. മേ ബി നമ്മൾ ഒരു മരിച്ച വീട്ടിലൊക്കെ പോകണമെങ്കിൽ നമ്മളൊന്ന് കുളിച്ചൊന്ന് ഫ്രഷ് ആയി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ മേ ബി ഒന്ന് വിളക്ക് കൊളുത്തിയിട്ടുണ്ടാവും. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, നമ്മളൊന്ന് TV ഓൺ ചെയ്യും, അവിടെ അന്നത്തെ ന്യൂസുകൾ കേൾക്കും. അങ്ങനെ അതിൽ നമ്മൾ മുഴുകുകയാണ് ചെയ്യുന്നത്. പിന്നെന്താണ്, നമ്മുടെ മക്കള് സ്കൂളിൽ നിന്നോ ജോലി കഴിഞ്ഞോ വരാറുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെയാണ് പാകം ചെയ്യേണ്ടത്, അങ്ങനത്തെ ഉത്കണ്ഠകളിലാണ് നമ്മൾ പോവുക. ഒരിക്കലും നമ്മൾ വിചാരിക്കില്ല നാളെ നമ്മൾ മരിക്കാൻ പോകുന്നുണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോ അയാളുടെ മാതിരി ആരെങ്കിലും ഒരാൾ ഒരു മരിച്ച വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിക്കാറുണ്ടോ, ഇത് നമ്മളുടെ ഗതി നാളെ ഇതായിരിക്കാം, ചിലപ്പോൾ അടുത്ത നിമിഷം നമ്മൾ മരിക്കാം. അപ്പൊ നമ്മൾ ഏറ്റവും നന്നായിട്ട് ഭക്തി സേവനം ചെയ്യണം, ഭഗവാനെ മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കണം എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ ഈ ക്ലാസ്സിൽ? പറയൂ. ഹരേ കൃഷ്ണ. നേര് പറയണം കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മളുടെ ഭൗതിക കാര്യങ്ങളിൽ മുഴുകാണ് ചെയ്യുക. അപ്പൊ നമ്മൾ ആ ഒരു നിമിഷം മാത്രമാണ് നമ്മൾ വിചാരിക്കുന്നത് എന്തെന്ന്, നമ്മൾ മരിച്ചേക്കാം എന്നുള്ളൊരു ഭയം നമ്മൾക്ക് വരുന്നത്. അത് കഴിഞ്ഞ് വന്ന് നമ്മൾ വിചാരിക്കുന്നതാണ് ഇതൊന്നും എനിക്കുള്ളതല്ല, അത് അപ്പുറത്തെ വീട്ടുകാരന്റെ ടെൻഷനാണ്, ഞാനൊക്കെ എത്രയോ കാലം ജീവിച്ച് ഞാൻ പോണതാണ്. അതുപോലെ നമ്മൾ പ്ലാൻ ചെയ്യണത് എന്താണ്, 10 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇരിക്കണം, നമ്മൾ എന്താവണം എന്നുള്ളതൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഉറപ്പാണ് എന്തെന്ന്, നമ്മൾ 10 കൊല്ലം ജീവിച്ചിരിക്കും എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഫോളിഷ്നെസ് ആണ് അല്ലെ? അപ്പം ആ ഭയം പോകട്ടെ, വേറെ എന്തൊക്കെ ഭയങ്ങളാണ്? ഇപ്പൊ നമ്മളുടെ ശരീരത്തിന്റെ ഒരു ഭയം എന്ന് പറയുന്നത് ശരിയാണ്. ആദ്യം തന്നെ സൗന്ദര്യം എന്ന് വെച്ചോളൂ. അപ്പൊ നമ്മുടെ ശരീരം, നമ്മൾ എന്താ വിചാരിക്കുക, നമ്മുടെ ശരീരത്തിന്റെ പേടി എന്താണെന്നുണ്ടെങ്കിൽ, ഞാൻ വയസ്സായി കഴിഞ്ഞാൽ ഏത് അവസ്ഥയിലായിരിക്കും, എനിക്ക് നടക്കാൻ പറ്റുമോ, കാലുവേദന ഉണ്ടാവുമോ, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ഭംഗി പോവോ, ഇതൊക്കെയാണ് നമ്മളുടെ ടെൻഷനാണ്. ഇതൊക്കെ എല്ലാവർക്കും ഈ ടെൻഷനാണോ അല്ലയോ? പറയൂ. അല്ലെ, നമ്മൾക്ക് ഒരു വയസ്സാവും, ബാക്കിയുള്ളവരുടെ വരും അല്ലെ, ഈ ഒരു പേടി നമ്മൾക്കില്ലേ? അല്ലേ? ഇനി പോട്ടെ. ഇനി നമ്മൾക്ക് ഒരു ജോലിയുള്ള ആൾക്കാരാണ്, ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്, ഒരു സമൂഹത്തിൽ നമ്മൾക്കൊരു സ്ഥാനമുണ്ട് എന്ന് വെച്ചോളൂ. ബാക്കിയുള്ളവർ പറയും ആ ടീച്ചറാണ്, ടീച്ചർ എന്ന് വിചാരിച്ചാൽ എല്ലാവരും നമ്മൾക്ക് റെസ്പെക്ട് തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പൊ നമ്മളുടെ പേടി എന്താണ്, ഈ സ്ഥാനം നമ്മൾക്ക് നഷ്ടപ്പെടും, എന്താണ് ബാക്കിയുള്ളവരൊക്കെ ബഹുമാനം നമ്മൾക്ക് നഷ്ടപ്പെടും എന്നുള്ളൊരു പേടി നമ്മൾക്ക് വരും. ഓരോ സന്ദർഭത്തിലും ഏത് ലെവലിൽ ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ആ ഒരു പേടി കൂടുതലാണ്. ഇനി നമ്മുടെ വീടിനുള്ള ഫാമിലി ആണെന്ന് വെച്ചോളൂ. അപ്പൊ ഫാമിലിയിൽ നമ്മൾക്ക് എന്താ പേടി, നമ്മൾ എന്താ എല്ലാം, ഇപ്പൊ ഒരു അമ്മയാണ്, അധികം വീട്ടമ്മമാരാണ് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ അല്ലെ, എത്ര ജോലിക്ക് പോകുന്ന ആൾക്കാരായാലും അവർക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്. അപ്പൊ എന്താണ്, അവരൊക്കെ നമ്മളെ സ്നേഹിക്കണം അല്ലെ, അവർ സ്നേഹം നഷ്ടപ്പെടും എന്നുള്ളൊരു പേടി നമ്മൾക്കുണ്ട്. നമ്മൾ നമ്മുടെ മക്കൾ വരുമ്പോഴേക്കും അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു, അവരെ സന്തോഷിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ്? നമ്മളുടെ ഉള്ളിൽ ഒരു പേടിയാണ്, അയ്യോ ഇതൊന്നും ഞാൻ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവർക്ക് എന്നെ ഇഷ്ടാവില്ല, എന്റെ ആ സ്ഥാനം നഷ്ടപ്പെടും. അവരിപ്പോ എല്ലാത്തിനും അമ്മയെന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അച്ഛ എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്നുണ്ട്, അത് നഷ്ടപ്പെടും എന്നുള്ളൊരു പേടിയാണ്. അതിന് ഓരോ ഘട്ടങ്ങളില് ഓരോ സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളില് പേടിയാണ് അല്ലെ. അവന് കുറച്ച് ഏജ് ആയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നടക്കുമ്പോ എന്താ പേടി, അയ്യോ ഞാനിപ്പോ അടുത്ത നിമിഷം വീണ് പോകുമോ എന്നുള്ളൊരു പേടിയാണ് അല്ലെ. അപ്പം നമ്മളുടെ ഈ അതാണ് പറയുന്നത്, പദം വിപദം എന്നാണ് പറയുന്നത് ഈ ഭൗതിക ലോകത്തില്. അപ്പൊ എല്ലാത്തിനും പേടിയാണ്. അപ്പം ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്താണ്, ഒരു ഭീകരമായ അവസ്ഥയാണ്, പേടിയുടെ ഒരു കൂടാണ് എന്നാണ് പറയുന്നത്. നമ്മളത് അനലൈസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഓരോ സ്റ്റെപ്പിൽ നമ്മൾ പേടിക്കുന്നുണ്ട്, ഒന്നിലൊന്ന് അങ്ങനെ ആ ഒരു പേടി ഏതൊരു സന്ദർഭം എടുത്തു കഴിഞ്ഞാലും പേടിയാണ് നമ്മൾക്ക് അല്ലെ. അപ്പൊ ഈ നിരന്തര ഉത്കണ്ഠകളിൽ നിന്നുള്ള ആശ്വാസം ലഭിക്കലാണ് യഥാർത്ഥത്തിൽ മുക്തി എന്ന് പറയുന്നത്. നമുക്ക് പേടി ഉണ്ടാവാൻ പാടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ ഈ ഭൗതിക ലോകത്തിൽ? സാധ്യമല്ല. കാരണം ഏത് ആണെങ്കിലും അല്ല, ഇപ്പൊ നമ്മൾ പറയാണ്, ഇപ്പൊ നമ്മളിപ്പോ ഹരികൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി, എല്ലാം ചെയ്തു ഭഗവാനെ കുറിച്ച്. അപ്പൊ മുമ്പത്തെ അത്രയ്ക്ക് പേടി ഉണ്ടാവില്ല കേട്ടോ ഇപ്പൊ എന്ത് കഴിഞ്ഞാലും. അപ്പൊ പക്ഷേ ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ എന്താണ്, അടുത്തതും ഞാൻ ഏത് ലെവലാണ് പോകാൻ പോണേ, നമ്മളിപ്പോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, എന്നാൽ പൂർണ്ണമായ ഒരു വിശ്വാസത്തിൽ നമ്മൾ എത്തിയിട്ടില്ല അല്ലെ. കാരണം ഇപ്പൊ മാതാജിയൊക്കെ പറയുന്ന ക്ലാസ്സിൽ ഹരികൃഷ്ണ മന്ത്രം ജപിക്കാനായിട്ട്, അതുകൊണ്ട് നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങൾ നമ്മൾക്ക് വരുന്നുണ്ട്, കുറച്ചൊരു സമാധാനം കിട്ടാൻ തുടങ്ങുന്നുണ്ട്. എന്താണ്, മുമ്പത്തെ തരത്തിലുള്ള അയ്യോ നാളെ എന്താ സംഭവിക്കാന്നുള്ള ഒരു പേടികളിൽ നിന്നുള്ള ഒരു മോചനം നമ്മൾക്ക് എന്തായാലും ഭഗവാൻ കാത്തോളും നല്ല ഒരു കുറേശ്ശെ ഒരു വിശ്വാസം വരാൻ പോകുന്നുണ്ട്. അപ്പോഴും മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ വരാൻ പോണെന്നുള്ളതൊന്നും നമ്മൾക്ക് അറിയില്ല അല്ലെ. അപ്പൊ അങ്ങനത്തെയുള്ള ആ നിരന്തരമായ ഉത്കണ്ഠകളിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ആശ്വാസം ലഭിക്കുമ്പോഴാണ് ഒരാൾ എന്തായി മാറുന്നത്, ഒരു ശുദ്ധ ഭക്തനായിട്ട് മാറുന്നത്. അതിന്റെ സൊല്യൂഷൻ, അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഭഗവാന്റെ ഭക്തിയുത സേവനത്താൽ ഉത്കണ്ഠയുടെ ഗുണം പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ മാത്രമാണ് ഇത് സാധ്യമാകുന്നത്. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മളുടെ യഥാർത്ഥത്തിലുള്ള രൂപം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളെല്ലാവർക്കും എൻജോയ് ചെയ്യണം, ആസ്വദിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ആഗ്രഹം, അല്ലെ? അത് എവിടെ നിന്നാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്? സത്യം പറഞ്ഞാല് അത് ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അപ്പൊ പൂർണ്ണമായും ആസ്വദിക്കുന്ന ഒരാൾ ആരാണ്? എന്താണ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാനുള്ള കഴിവും അതിനുള്ള കപ്പാസിറ്റി ഉള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ അളവ് നമ്മൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾക്ക് എന്തിനും ആസ്വദിക്കണം ആസ്വദിക്കണം എന്നുള്ളത് തോന്നണത്, അല്ലെ? പക്ഷെ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? ഇപ്പൊ അതിൽ മുഴുകി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് നമ്മളാണ്, ഭഗവാനെ നമ്മൾ മറന്നു പോവുകയാണ്. കാരണം ഭഗവാൻ തരുന്ന ഒരു ചെറിയ അംശമാണ് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ആസ്വദിക്കാനുള്ള കഴിവും ഭഗവാൻ തരുന്നതാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ അത് ഭഗവാന്റെ അത്രയ്ക്ക് കഴിവ് നമ്മൾക്ക് നമ്മൾ പറഞ്ഞു, ഒരു സമുദ്രത്തിന്റെ തുള്ളിയും ഒരു സമുദ്രവും പോലെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞു, അല്ലെ? അപ്പൊ ഒരു സമുദ്രത്തിന്റെ തുള്ളിക്ക് എത്രത്തോളം ആഗ്രഹിക്കാൻ പറ്റും? അത്രയ്ക്കുള്ള ആഗ്രഹങ്ങളാണ് നമ്മൾക്ക് ഉണ്ടാവാൻ പാടുള്ളൂ. പക്ഷെ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മൾ ഭഗവാന് തുല്യമായിട്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ വരുന്നത്. അതിൽ മുഴുകി മുഴുകി ഇതിനേക്കാളും മേലെ പോകണം, ഇതിനേക്കാളും മേലെ പോകണം. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? അത് നമ്മൾക്ക് ദുഃഖങ്ങളെ സമ്മാനിക്കുന്നു. അത് ഒരിക്കലും സാധ്യമല്ല. കാരണം ഈ ഭൗതിക ലോകത്തില് ഒരു പരിധിയുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. പരമാനന്ദ സുഖം എന്ന് പറയുന്നത് ഇല്ല. അതുപോലെ തന്നെ ഏറ്റവും അധികമായി ദുഃഖം എന്ന് പറയണതും ഇല്ല. എല്ലാത്തിനും ഒരു സാച്ചുറേഷൻ ഉണ്ട്, ഒരു ലെവലിൽ വെച്ചിട്ടാണ്. ഒരു ബലൂൺ നോക്കൂ, ഒരു ബലൂണെ നമ്മൾ വീർപ്പിച്ച് അതിനെ അത്രയും വലുതാക്കണമെങ്കിൽ എന്ത് നടക്കുമോ? ഒരു പരിധി കഴിഞ്ഞ് എന്തുണ്ടാവും? അത് പൊട്ടിപ്പോവും, അല്ലെ? അതിന് എല്ലാ ഗുണങ്ങളും ഇല്ലാണ്ടാവും. അപ്പൊ അതിന് ഷേപ്പ് മാറി എല്ലാം പീസായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത്. നമ്മളുടെ ആഗ്രഹങ്ങൾ എന്തായിരിക്കണം? ലിമിറ്റഡ് ആയിരിക്കണം. അപ്പം ആഗ്രഹം ആഗ്രഹിക്കേണ്ടെന്ന് ഭഗവാൻ ഒരിക്കലും പറയുന്നില്ല. നമ്മളോട് എന്താണ് പറയുന്നത്? നമ്മൾക്കൊരു ഫാമിലി, നമ്മൾക്കൊരു ഭാര്യ ഭർത്തൃ ബന്ധം നമ്മൾക്ക് തന്നിട്ടുണ്ട്, മക്കളെ നമ്മൾക്ക് തന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ ഭൗതിക ലോകത്തിന്റെ നിയമങ്ങളാണ്, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതില് എൻജോയ് ചെയ്യരുത് എന്നല്ല ഭഗവാൻ നമ്മളോട് പറയുന്നത്. എന്താ പറയുന്നത്? നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഓവറായിട്ട് ഒന്നിനും ആഗ്രഹിക്കരുത്, അതിൽ മുഴുകി പോകരുത് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധപ്പെടുത്തണം. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ എവിടെയാണ് ആ ലിമിറ്റ്, പരിധി എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എവിടെ നമ്മൾ നിർത്തണം എന്നുള്ളത്. ശ്രീ വ്യാസദേവന്റെ ശ്രേഷ്ഠപുത്രനായ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു പണ്ഡിതനായ തത്വജ്ഞാനിയുടെ സംസർഗത്തിലാണ് ഇത് നിർവഹിക്കപ്പെടുന്നത്. അപ്പൊ പരീക്ഷ മഹാരാജാവിന് ആരനുഗ്രഹമാണ് കിട്ടിയത്? ശുകദേവ ഗോസ്വാമിയിലെ ശുകദേവ ഗോസ്വാമി വന്നിട്ട് ഭാഗവതം പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് വേദജ്ഞാനം ഉപദേശിച്ചു കൊടുത്തിട്ട് പൂർണ്ണ ഭക്തനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. മഹാരാജാവ് പരീക്ഷിത്ത് അദ്ദേഹത്തിന് മൃത്യു സംഭവിക്കുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചതിനു ശേഷം ശുകദേവ ഗോസ്വാമിയുടെ സമ്പർക്കത്തിൽ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയും അപ്രകാരം അഭികാമ്യമായ ഫലം സംപ്രാപ്തമാക്കുകയും ചെയ്തു. അപ്പൊ 7 ദിവസം കൊണ്ട് ആ പരീക്ഷ മഹാരാജാവിന് സാധിച്ചു. എന്തുകൊണ്ടാണ്? പൂർണ്ണമായും ഒരു ശുദ്ധ ഭക്തന്റെ സമ്പർക്കത്തിൽ ഇരുന്നു കൊണ്ട് ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്, ശുദ്ധ ഭക്തരുടെ കഥകളാണ്. അവർ അത് കേട്ട് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായും ഭഗവാനിലേക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണ ശരണാഗതി വന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ ആലോചിക്കണം, ഭൗതികമായ ഏത് ആഗ്രഹങ്ങളും പരീക്ഷ മഹാരാജാവിന് ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു ദാഹം പോലും ഉണ്ടായിട്ടില്ല, ഉറക്കമുണ്ടായിട്ടില്ല. അപ്പൊ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് ഭക്ഷണം, വെള്ളം, ഉറക്കം. ഇപ്പൊ ഒരു ദിവസം മുഴുവൻ ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാവരോടും പിറ്റേ ദിവസം ദേഷ്യമാണ് തോന്നുക. ആരെങ്കിലും അനുഭവം തോന്നാറുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേഷ്യം വരും. നമ്മൾ എല്ലാവരോടും ദേഷ്യമായിരിക്കും. പിന്നെ അതുപോലെ നമ്മള് ചിലപ്പോ ഉറങ്ങാൻ കിടക്കുകയാണ്, കുറെ ക്ഷീണത്തോടു കൂടി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആരെങ്കിലും വന്ന് വിളിച്ചു നിൽക്കും, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എഴുത്. അപ്പൊ നമ്മൾക്ക് എന്തൊരു ദേഷ്യം വരുന്ന ആലോചിച്ച് നോക്കൂ. നമ്മൾ എണീറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യാന്ന് അറിയില്ല. ഞാൻ ഇപ്പോഴാണ് വന്ന് കിടന്നത്, അപ്പൊ 1 മിനിറ്റ് പോലും കിടക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ദേഷ്യപ്പെടും, അല്ലെ? അപ്പൊ നമുക്ക് ഒരു ഉറക്കം എന്ന് പറയുന്നത് ഭക്ഷണം. അതുപോലെ തന്നെ ഒരു നേരം നമ്മൾ ഏകാദശി ഫാസ്റ്റിംഗ് എടുത്ത് നമ്മൾ നിർബന്ധമായിട്ട് ഒക്കെ ഞാൻ ഫാസ്റ്റിംഗ് എടുക്കും, ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യണത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആദ്യമൊക്കെ ആയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ തുടക്കത്തിൽ അത് വരുമ്പോഴേക്കും ഉച്ച കഴിയുമ്പോഴേക്കും നല്ല വിശപ്പായിരിക്കും. കാരണം നമുക്ക് പരിചയമില്ല, പഴക്കമില്ലല്ലോ. അപ്പൊ അത് കഴിയുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വന്നിട്ട് നമ്മളോട് വന്ന് ചോദിക്കുമ്പോഴേക്കും അവരോടൊക്കെ ദേഷ്യമാണ് നമുക്ക് തോന്നുക. എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ദേഷ്യം വരാൻ തുടങ്ങും. അപ്പൊ നമ്മളുടെ പതിവ് വിട്ട് നമ്മളുടെ ആ കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ മാറുമ്പോൾ നമ്മൾക്ക് ദേഷ്യം വരുന്നു, നമ്മൾക്ക് കൺട്രോൾ ഇല്ലാണ്ട് പോകുന്നു, അല്ലെ?
അപ്പോൾ എന്നാൽ പരീക്ഷിത മഹാരാജാവിന് ഇതൊന്നും ഉണ്ടായിട്ടില്ല ഈ 7 ദിവസവും, എല്ലാം ഉപേക്ഷിച്ചിട്ടും. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഒരു ശുദ്ധ ഭക്തന്മാരുടെ സംസർഗത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ, അതുപോലെ തന്നെ ഭാഗവതം പോലെയുള്ള ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമ്മൾ സമ്പാദിക്കുമ്പോൾ, ഒരിക്കലും ഈ ഭൗതികമായിട്ടുള്ള നമ്മുടെ ഈ വേണ്ടാത്ത സ്വഭാവങ്ങളുണ്ടല്ലോ, ഗുണങ്ങളുണ്ടല്ലോ, അത് നമ്മളെ വിട്ടുപോകാൻ തുടങ്ങും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പരീക്ഷിത മഹാരാജാവിന് സാധിച്ചു എന്നുണ്ടെങ്കിൽ നമ്മളും അതുപോലത്തെ ജീവാത്മാക്കളല്ലേ, നമ്മളെ കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കും. അതിനു വേണ്ടിയിട്ട് ആ ഒരു ലെവലിലല്ലെങ്കിലും ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് നമ്മൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതിനാൽ അവർ ഭൗതികാസക്തിയുടെ പിടിയിൽ നിന്ന് മോചിതരായി നിർഭയമായ ജീവിതം പ്രാപ്തമാക്കുമെന്ന് കരുതുന്നു. അപ്പൊ തന്നെ ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പേടിയില്ല. കാരണം എന്താണ്? കാരണം എല്ലാം ഭഗവാന്റെ പ്ലാൻ ആണെന്ന് നമ്മൾക്ക് അറിയാം. അപ്പൊ നമ്മൾ പറയും, ഒരു മാതാജിയുടെ ക്ലാസ്സിൽ അവർ പറഞ്ഞു, വളരെ മനോഹരമായിട്ടുള്ള ഒരു സെന്റൻസ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അതിലെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ പ്ലാനിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോളൂ. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? എന്റെ പ്ലാനാണ്, ഞാൻ അത് വളരെ ബുദ്ധിപൂർവ്വമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്ലാനുകളാണ് സഫലമാകുന്നത് എന്ന് നമ്മൾ പറയുന്നു. എന്നാൽ നമ്മളുടെ കുറെ കാര്യങ്ങൾ നമ്മൾ എത്ര പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും അതിനനുസരിച്ചല്ല നടക്കുക. അപ്പൊ എന്താ നമ്മൾ വിചാരിക്കുന്നത്? അപ്പൊ നമ്മൾ ഭഗവാനെ കുറ്റപ്പെടുത്തും, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എപ്പോഴെങ്കിലും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഞാൻ ചെയ്യുന്ന ജോലികളൊക്കെ അത്രയും ഭംഗിയായി, ഒരു കുട്ടിയാണെങ്കിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങി, ഞാൻ പഠിച്ച ഏറ്റവും നല്ല ഒരു ജോലി വാങ്ങി, അത്രയും നല്ല ബാക്കിയുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള ഒരു പൊസിഷനിൽ ഞാൻ എത്തുമ്പോ ഒക്കെ അത് എന്റെ കഴിവായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ നമ്മൾ ആരെങ്കിലും ഭഗവാന് ക്രെഡിറ്റ് കൊടുക്കാറുണ്ടോ? അധികം പേരും കൊടുക്കാറില്ല. കാരണം ഞാൻ ചെയ്തു, ഞാൻ അത്രയും ബുദ്ധിമുട്ടി, ഞാൻ 24 മണിക്കൂർ ഇരുന്ന് പഠിച്ചിട്ടാണ് എനിക്ക് IAS കിട്ടിയത്, അല്ലെ? അങ്ങനെയാണ് നമ്മൾ പറയുക. എന്നാൽ നമ്മൾ വിചാരിച്ച മാതിരി ഒരു കാര്യം നടന്നിട്ടില്ല എന്ന് വിചാരിച്ചു നോക്കൂ. ഇപ്പൊ അതേ തന്നെ ഇതേ പ്രയത്നം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ആ കാര്യം നടന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഫെയിലായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? പറയും, ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഭഗവാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട്, ഞാൻ എത്ര ഇത് ചെയ്തതാണ്. നല്ല ആൾക്കാർക്കൊന്നും ഇപ്പോ നല്ല സമയമല്ല. കാരണം ഭഗവാൻ എല്ലാവരും ഈ ചീത്ത ആൾക്കാരെയാണ് ഇഷ്ടം. അങ്ങനെയൊക്കെയാണ് നമ്മൾ അതിന് കമന്റ് ചെയ്യുക, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എപ്പോഴും നമ്മളുടെ നല്ല കാര്യങ്ങൾക്കും ഭഗവാന് ക്രെഡിറ്റ് കൊടുക്കും. അപ്പൊ എല്ലാം ഭഗവാന്റെ പ്ലാനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ എന്ത് ലെവലിലേക്ക് എത്തണം? നമ്മൾക്ക് അറ്റ്ലീസ്റ്റ് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ പ്ലാനാണ്, അത് നമ്മൾക്ക് നല്ലതിനാണ് എന്നുള്ള ഒരു ബോധം കൊണ്ടുവരാനായിട്ട് സാധിക്കും. എങ്ങനെ? ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ തന്നെ നമ്മളെ ഇല്ലാത്തവരായിരിക്കും. അപ്പൊ ശരിയാണ്, ചില സന്ദർഭങ്ങളിൽ നമ്മൾ ആ കാലത്തിൽ നമ്മുടെ ഒരുപാട് ബന്ധുക്കളൊക്കെ ഇങ്ങനെ മരിക്കുക, അങ്ങനത്തെ സന്ദർഭങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾക്ക് തോന്നും, അയ്യോ ഭഗവാൻ എന്ത് ക്രൂരനാണ് എന്നൊക്കെ. പക്ഷെ ആ ആത്മാവിന്റെ കഷ്ടം കഴിഞ്ഞു, അതുകൊണ്ടാണ് ആ ആത്മാവിനെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. അപ്പം അവരുടെ ഇവിടെ ഈ ഭൗതിക ലോകത്തിലുള്ള കഷ്ടപ്പാട് തീർന്നു. അപ്പൊ കുറച്ചും കൂടി നല്ലൊരു പൊസിഷനിലേക്ക് ഭഗവാൻ അവരെ കൊണ്ടുപോവാണ്. അപ്പൊ നമ്മളുടെ യോഗമാണ് നമ്മൾക്ക് 75 വയസ്സ് വരെ, 50 വയസ്സ് വരെ, അല്ലെങ്കിൽ 90 വയസ്സ് വരെ, 100 വയസ്സ് വരെ ഇവിടെ കഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കഷ്ടപ്പെടണം. അല്ലെങ്കിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചും കൂടി നല്ല ലെവലിലേക്ക് നമ്മളെ പോകാനുള്ള അവസരം ഭഗവാൻ നമ്മൾക്ക് തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ പ്ലാനിൽ ഒരിക്കലും തെറ്റുവരില്ല എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ വരുമ്പോ എന്ത് സംഭവം നടക്കുമ്പോഴും നമ്മൾക്ക് പേടി തോന്നില്ല, മരണത്തിനെയും നമ്മൾ പേടിക്കില്ല. കാരണം വെച്ചാൽ ഇതിനേക്കാളും നല്ലൊരു പൊസിഷനിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. കാരണം നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്, അല്ലെ? ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിന്റെ ഇത്തരം അനുകരണാത്മകമായ ശ്രവണം യഥാർത്ഥ ശ്രവണത്തിന്റെ ഒരു വികൃത രൂപം മാത്രമാണ്. ഭൗതിക ആസ്വാദനത്തിനായുള്ള സൗകര്യം കാത്തു സൂക്ഷിക്കുവാനായി അപഹാസ്യരായ അത്യാഗ്രഹികൾ ആസൂത്രണം ചെയ്യുന്ന ഇത്തരം ഭാഗവത സപ്താഹ പ്രകടനത്താൽ ആരും വഴിതെറ്റി സഹിക്കപ്പെടരുത്. അപ്പൊ ഇതിന്റെ അർത്ഥം ഈ ഭാഗവത സപ്താഹം നടക്കുന്ന സ്ഥലത്തേക്ക് പോകരുതെന്നൊന്നല്ല കേട്ടോ പറയുന്നത്. അപ്പോ എന്താ പറയണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമല്ല എന്നുള്ളതാണ്. നമ്മൾ ഭാഗവതം വെറുതെ കേട്ട് കഥ കേൾക്കാനുള്ളതല്ല. അപ്പൊ അവിടെയുള്ള ആൾക്കാർ പലരും പൂർണ്ണമായിട്ടും അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഭാഗവത സപ്താഹത്തിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാവണമെന്നില്ല. പക്ഷെ നിറയെ സ്കോളേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഭാഗവത സപ്താഹം നടത്താറുണ്ട്. അത് നമ്മൾ കേൾക്കുന്നത് നല്ലത് തന്നെയാണ്. എന്നാലും വഴി തെറ്റിപ്പോകുന്ന രീതിയിലാവരുത് എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ ഇത് പറഞ്ഞിട്ട് അയ്യോ നമ്മൾ ഭാഗവതം പഠിപ്പിക്കും, ഭാഗവത സപ്താഹം ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ആ അർത്ഥത്തിലല്ല ഈ സെന്റൻസ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. ഹരേ കൃഷ്ണ. ശ്ലോകം 29. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി രാജ്ഞ ഉപാദിശ്യ. ചൊല്ലിക്കോളൂ.
കോവിദാഃ ലബ്ധാപചിതയഃ സർവേ ലബ്ധാപചിതയഃ സർവേ കദീജഗ്മു സ്വകാൻ ഗൃഹാൻ സ്വകാൻ ഗൃഹാൻ ഹരേ കൃഷ്ണ. ഇപ്രകാരം രാജ്ഞി രാജാവിനോട് ഉപാദിശ ഉപദേശം നൽകിയ ശേഷം വിപ്രാഹഭേദങ്ങളിൽ നിപുണരായവർ ജാതക കോപിതാക ജ്യോതിഷത്തിലും ജാത സംസ്കാര കർമ്മത്തിലും വിദഗ്ധരായവർ ലബ്ധ അപചിതയ ധാരാളമായി പ്രതിഫലം ലഭിച്ചവർ സർവേ അവരെല്ലാം പ്രജീജഗ്മുഹു മടങ്ങിപ്പോയി സ്വകാൻ അവരവരുടെ ഗൃഹാൻ ഭവനങ്ങൾ. അപ്പൊ ഇതിപ്പോ ഒരുമാതിരി കഴിഞ്ഞു കേട്ടോ. വിവർത്തനം. ശ്രീല പ്രഭാതിക്ക് ജയ്. ഇപ്രകാരം ജ്യോതിഷജ്ഞാനത്തിലും ജാത സംസ്കാര കർമ്മത്തിലും നിപുണരായവർ ശിശുവിന്റെ ഭാവിയെ സംബന്ധിച്ച് രാജാവ് യുധിഷ്ഠിരന് വിവരണങ്ങൾ നൽകി. ധാരാളമായി പ്രതിഫലം നൽകപ്പെട്ട അവർ അവരവരുടെ ഭവനങ്ങളിലേക്ക് യാത്രയായി. അപ്പൊ ഇതൊക്കെയാണ് പരീക്ഷത്തിന്റെ ജാതകത്തെ കുറിച്ചിട്ട് പറഞ്ഞത്. അതിനുശേഷം അവർക്കെല്ലാം നല്ല ഭക്ഷണമൊക്കെ നൽകി പ്രതിഫലങ്ങളൊക്കെ നൽകിയിട്ട് യുധിഷ്ഠിരൻ അവരൊക്കെ യാത്രയാക്കി. വേണ്ട വിധത്തില് ഉപചാരം ചെയ്ത് അവരൊക്കെ അവരുടെ ഭവനങ്ങളിലേക്ക് യാത്രയായി. ഭാവാർത്ഥം. ശ്രീല പ്രഭാതിക്ക് ജയ്. ഭൗതികവും ആത്മീയവുമായ ജ്ഞാനത്തിന്റെ ഖജനാവാണ് വേദങ്ങൾ. എന്നാൽ അത്തരം ജ്ഞാനം ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയെ ലക്ഷ്യമാക്കിയതാകുന്നു. അന്യഥ എല്ലാവിധത്തിലും ഭാവാർത്ഥം കിട്ടുന്നില്ല മാതാജി മുഴുവൻ. സംസ്കാര സമ്പന്നരായ ജനങ്ങളുടെ വഴികാട്ടിയാണ് വേദങ്ങൾ. മനുഷ്യജന്മം എല്ലാ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തമാകാനുള്ള ഒരു സുവർണാവസരമാണ്. അപ്പൊ ഇത് നമ്മൾ ഇതിനു മുമ്പത്തെ ശ്ലോകത്തിലൊക്കെ പറഞ്ഞു തന്നെയാണ് വീണ്ടും പറയുന്നത്. മനുഷ്യജന്മം എന്ന് പറയുന്നത് അത്രയും വില പിടിച്ചതാണ്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പുണ്യം ഒരുപാട് നമ്മൾ സമ്പാദിച്ചു കഴിഞ്ഞാൽ സ്വർഗ്ഗലോകങ്ങളിലേക്ക് പോവാം എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ആ സ്വർഗ്ഗലോകങ്ങളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് അവിടെ നിന്ന് ഭഗവാന്റെ അടുത്തേക്ക് പോവാം എന്നുള്ളതിന് ഓവറായിട്ട് ഇതില്ല. അവിടെ എൻജോയ് ചെയ്യാനാണ്, പുണ്യങ്ങളെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അവിടെ നിന്ന് ആ പുണ്യങ്ങൾ കഴിയുമ്പോൾ നമ്മൾ എവിടേക്ക് വരുന്ന പറഞ്ഞത്? പ്രാപ്യ പുണ്യകൃതാം ലോകാൻ എന്ന് പറഞ്ഞ ശ്ലോകത്തിൽ എന്താ ശുചീനാം ശ്രീമതാം ഗേഹേ. ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരണം. അവിടെ ഭക്തി ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു അവസരം ഭഗവാൻ നമ്മൾക്ക് തരുന്നു മാത്രം. ഭക്തന്മാരുടെ ഒരു ഹൃദയത്തില് അല്ല ഗൃഹത്തില് ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജനിക്കാനുള്ള ഒരു അനുഗ്രഹമൊക്കെ നമ്മൾക്ക് കിട്ടുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ എവിടെ പോയാലും നമ്മൾ തിരിച്ചു വരണം. അപ്പൊ ഈ മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മാത്രമാണ് ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് നേരിട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഭൗതിക ലോകത്തിലാണ് ഈ ഭാരതം, നമ്മുടെ എസ്പെഷ്യലി നമ്മുടെ ഭാരതത്തിലാണ് ആര് വരുന്നത്? ഭഗവാന്റെ ജന്മമൊക്കെ വരുന്നത് അല്ലെ, അവതാരങ്ങൾ വരുന്നത്. ഓരോ അവതാരങ്ങളും നമ്മൾ ഇവിടെയാണ് കാണുന്നത്. അപ്പൊ ഈ അവതാര ഉദ്ദേശം എന്താണ്? നമ്മളെ, അതായത് ഇവിടെയുള്ള ബദ്ധാത്മകരായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വരുന്നത് അല്ലെ, ധർമ്മം ഇത് വരുമ്പോ. അപ്പൊ നമ്മളുടെ എത്രയോ ഉത്കൃഷ്ടമാണ് നമ്മൾക്ക് ഈ മനുഷ്യജീവിതം ഇവിടെ കിട്ടിയിട്ടുള്ളത് ഭൗതിക ലോകത്തിൽ നിന്ന് ആലോചിക്കണം. അപ്പൊ നമ്മൾക്ക് ഏറ്റവും നല്ല സുവർണ അവസരമാണ് എവിടേക്ക് പോകാനായിട്ട്? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്. ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാൻ. എന്താണ് ഭൗതിക ക്ലേശങ്ങള്? ആധ്യാത്മിക ക്ലേശം, അതിഭൗതിക ക്ലേശം, പിന്നെ അതിദൈവിക ക്ലേശങ്ങൾ. ഈ മൂന്ന് ക്ലേശങ്ങൾ ഏത് ത്രൂവാണ് നമ്മൾ അനുഭവിക്കുന്നത്? അപ്പൊ ഈ ഇത് എന്താണ് പാരലായിട്ട് പോയോണ്ടിരിക്കും അല്ലെ. അപ്പൊ ഏതവസ്ഥയിലായാലും ഇതൊക്കെ നമ്മൾ അനുഭവിക്കണം, ഈ ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കണം. അപ്പൊ അതിൽ നിന്ന് മുക്തമാകാനുള്ള ഒരു അവസരമാണ് ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. ആകയാൽ ഭൗതിക ആവശ്യങ്ങളുടെയും ആത്മീയ മോക്ഷത്തിന്റെയും കാര്യങ്ങളിൽ മനുഷ്യജീവിതം വേദജ്ഞാനത്താൽ യുക്തമായി മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നു. വേദജ്ഞാനത്തിനായി സവിശേഷമായ പ്രതിജ്ഞാർപ്പിതരായ വിശേഷ ധിഷണാശാലികളായ വ്യക്തികളെ വിപ്ര അഥവാ വേദജ്ഞാന ബിരുദധാരികൾ എന്ന് വിശേഷിക്കുന്നു. അപ്പൊ വേദങ്ങളൊക്കെ ഒരുപാട് പഠിച്ച് ഉള്ള അറിവുള്ള ആൾക്കാരെയാണ് വിപ്ര എന്ന് പറയുന്നത്. വേദങ്ങളിൽ വിഭിന്നങ്ങളായ വിജ്ഞാന ശാഖകളുണ്ട്. അവയിൽ ജ്യോതിഷവും രോഗനിർണയ ശാസ്ത്രവും സാധാരണക്കാരന് അത്യന്താപേക്ഷിതമായ രണ്ട് പ്രമുഖ ശാഖകളാകുന്നു. അതുകൊണ്ട് പൊതുവെ ബ്രാഹ്മണർ എന്നറിയപ്പെടുന്ന ബുദ്ധിശാലികളായ വ്യക്തികൾ സമൂഹത്തിന് വഴികാട്ടുവാനായി വേദജ്ഞാനത്തിന്റെ വിവിധ ശാഖകളെല്ലാം അഭ്യസിച്ചു. ഇപ്പൊ എന്താണ് ജ്യോതിഷം എന്ന് പറയുന്നത്? നമ്മൾക്ക് എന്താണ് നടക്കുക നമ്മുടെ ലൈഫില് അന്ന് നമ്മളെ അറിയിക്കുന്നതാണ് അല്ലെ. ഇനി രോഗനിർണയ ശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് ദേഹത്തിന് അസുഖം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ചികിത്സിക്കുക? ദേഹത്തിന് മാത്രമല്ല മനസ്സിനും അല്ലെ, രണ്ടു തരത്തിലും നമ്മുടെ രോഗങ്ങൾ വരാം. അതുകൊണ്ട് പൊതുവെ ബ്രാഹ്മണർ എന്നറിയപ്പെടുന്ന ബുദ്ധിശാലികളായ വ്യക്തികൾ സമൂഹത്തിന് വഴികാട്ടുവാനായി വേദജ്ഞാനത്തിന്റെ വിവിധ ശാഖകളെല്ലാം അഭ്യസിച്ചു. അപ്പൊ അന്നത്തെ കാലത്ത് ബ്രാഹ്മണരാണ്
വൈദ്യന്മാരൊക്കെ ആയിട്ടുണ്ടാവുക. അതുപോലെ ജ്യോതിഷ ഇതും പറയാനായിട്ടുണ്ടാവുക. ആയോധന വിദ്യ, ധനുർവേദം പോലും അത്തരം ബുദ്ധിമാന്മാരായ വ്യക്തികൾ അഭ്യസിച്ചിരുന്നു. ദ്രോണാചാര്യരും കൃപാചാര്യരും പോലെയുള്ള ആൾക്കാരൊക്കെ ബ്രാഹ്മണരായിരുന്നു. അവരൊക്കെ അസ്ത്രവിദ്യയിൽ അത്രയും ഉന്നതരായിരുന്നു അല്ലെ. ഇത്രയും അർജുനനെയൊക്കെ അസ്ത്രവിദ്യ പഠിപ്പിച്ചത് ദ്രോണാചാര്യരല്ലേ. അപ്പൊ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന വിപ്രൻ എന്ന പദം സാരവത്തായതാണ്. വിപ്രരും ബ്രാഹ്മണരും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കർമ്മകാണ്ഡത്തിൽ. അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ വിദഗ്ധരായവരാണ് വിപ്രർ. ഭൗതിക ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ സമൂഹത്തിന് അവരിൽ നിന്നും ലഭിക്കുന്നു. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ കർമ്മകാണ്ഡത്തിൽ, അതായത് നമ്മൾ എങ്ങനെ ജീവിക്കണം, നന്നായിട്ട് ജീവിക്കണം എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നവരാണ് വിപ്രർ എന്ന് പറയുന്നത്. അത് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ശരീരത്തിന്റെ ആവശ്യങ്ങൾ. എന്നാൽ അതീന്ദ്രിയതയെ സംബന്ധിച്ച ആത്മജ്ഞാനത്തിൽ നിപുണരായവരാണ് ബ്രാഹ്മണർ. എന്നാൽ ഈ ശരീരം വെച്ചുകൊണ്ട്, ഈ ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് എങ്ങനെ ഭഗവാനിലേക്ക് എത്താം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നവരാണ് ആര്? ബ്രാഹ്മണര് എന്ന് പറയുന്നത്. അപ്പൊ ഈ വിജ്ഞാന ശാഖയെ ജ്ഞാനകാണ്ഡം എന്ന് വിളിക്കുന്നു. ഇപ്പൊ നമ്മൾ തന്നെ അറിയാം അല്ലെ, നമ്മളൊരു ഭഗവത് സേവ അങ്ങനത്തെ പൂജകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഒരു ഗണപതി ഹോമം ചെയ്യാറുണ്ട്. അപ്പൊ ഈ ഗണപതി ഹോമൊക്കെ എന്തിനാ ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വിഘ്നങ്ങൾ വരാണ്ടിരിക്കാൻ അല്ലേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുക. എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കാൻ പോകുമ്പോൾ അതിന് വിഘ്നങ്ങൾ വരരുത് നേരിട്ട് നമ്മൾ ഗണപതി ഹോമം ചെയ്യും. അതുപോലെ ഭഗവത് സേവ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവത് സേവ ചെയ്യും. അങ്ങനെ ലക്ഷ്മി നാരായണ പൂജ, അങ്ങനെ കുറെ പൂജകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ. അപ്പൊ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഭൗതിക കാര്യങ്ങൾ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനത്തെ പൂജകൾ ചെയ്യുന്ന ആൾക്കാരാണ് ആരെന്ന് പറയുന്നത്? വിപ്രർ എന്ന് പറയുന്നത്. എന്നാൽ ഇതിനു മേലെ എന്താണ്, ഭഗവാനിലേക്ക് നമ്മൾക്ക് എങ്ങനെ എത്താം, അതീന്ദ്രിയതയിലേക്ക് എങ്ങനെ എത്താം നമ്മള് ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സുകൾ നമ്മൾ എന്താ പഠിപ്പിക്കുന്നത്? അപ്പൊ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കൂ, എന്താ പറയുക, എല്ലാം ഭഗവാനിൽ സമർപ്പിക്കൂ. ഒരു പത്രം എന്താണ്, ഒരു ഇലയായാലും പൂവായാലും ഭഗവാൻ സമർപ്പിച്ച് ചെയ്യൂ. നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണോ? അല്ല. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനിലേക്ക് തിരിച്ചു പോകാനായിട്ട്, നമ്മുടെ ഭൗതിക കാര്യങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അല്ലെ നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനത്തെ ആൾക്കാരെയാണ് ബ്രാഹ്മണർ അല്ലെങ്കിൽ വൈഷ്ണവർ എന്ന് പറയുന്നതും അവരതിലാണ് വരുന്നത്. അപ്പൊ ഇതിനുപരിയാണ് ഉപാസനാകാന്ഡം. ഉപാസനാകാന്ഡത്തിന്റെ പരിപൂർണത വിഷ്ണു ഭഗവാന്റെ ഭക്തി സേവനത്തിലാകുന്നു. അപ്രകാരം പരിപൂർണതയിൽ എത്തിച്ചേരുമ്പോൾ ബ്രാഹ്മണരെ വൈഷ്ണവർ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഈ ലെവലിൽ പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ച ലെവലിൽ ഒരു ബ്രാഹ്മണൻ എത്തുമ്പോ അവരെന്തെന്ന് പറയുന്നു? വൈഷ്ണവർ എന്ന് പറയുന്നു. വിവിധ ആരാധനാ രീതികളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് വിഷ്ണു ആരാധനയാകുന്നു. ഉത്കൃഷ്ടരായ ബ്രാഹ്മണർ ഭഗവാന്റെ അതീന്ദ്രിയമായ പ്രേമയുത സേവനത്തിൽ വ്യാപൃതരായ വൈഷ്ണവരാകുന്നു. ആകയാൽ ഭക്തിയുത സേവന ശാസ്ത്രമായ ശ്രീമദ് ഭാഗവതം വൈഷ്ണവർക്ക് അത്യന്തം പ്രിയപ്പെട്ടതാകുന്നു. എന്താ കാരണം? പരമദിവ്യോത്തമ പുരുഷന്റെ കുറിച്ചുള്ളതാണ് ഭാഗവതം എന്ന് പറയുന്നത്. അദ്ദേഹം ആ ഭഗവാനന്റെ ശുദ്ധഭക്തന്മാരെ കുറിച്ചുള്ള കഥകളാണ്. അവരെങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്തിയത് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഭാഗവതം. അതുകൊണ്ട് തന്നെ വൈഷ്ണവരുടെ ലക്ഷ്യം എന്താണ്? പൂർണ്ണമായും ഭഗവാനിലേക്ക് സമർപ്പിച്ച് ഭഗവാനിൽ എത്തുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീമദ് ഭാഗവതം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ശ്രീമദ് ഭാഗവത ആരംഭത്തിൽ വിശദമാക്കിയിരിക്കുന്നത് പോലെ വേദവിജ്ഞാനത്തിന്റെ പരിപക്വമായ ഫലവും കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം എന്നീ 3 കാണ്ഡങ്ങളെക്കാളും ഉത്കൃഷ്ടമായ ശ്രദ്ധാവിഷയമാകുന്നു ശ്രീമദ് ഭാഗവതം. അപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ ഇതിലെ ഏറ്റവും ഒരു ഉപാസന, ഇതിൽ ഏത് ലെവലിൽ എടുത്തു കഴിഞ്ഞാലും നമ്മൾക്ക് ഭാഗവതം പഠിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള അനുഗ്രഹം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇത് ഉപാസനാകാന്ഡം മാത്രമല്ല ഇവിടെ പറയുന്നത്, കർമ്മകാന്ഡം കൂടി അതിൽ പറയുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതായത് ഇത് 3ഉം നമ്മളെ ഫുൾഫിൽ ചെയ്യിപ്പിക്കുന്നതാണ്. കാരണം ഭഗവാനിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഭൗതിക ജീവിതത്തിൽ ജീവിക്കണ്ടേ? ഈ നമ്മൾക്ക് ഒരു ആത്മീയ ജീവിതം മാത്രമല്ല ഈ ഭൗതിക ലോകത്തുള്ളത് അല്ലെ. നമുക്കൊരു ഭൗതിക ജീവിതം കൂടി ഉണ്ട്, ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു ജീവിതം കൂടി ഉണ്ട്. അതിന് വേണ്ട കാര്യങ്ങളും കൂടി ഭഗവാൻ നല്ല രീതിയിൽ നടത്തി തരും എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഭാഗവതം. അപ്പോ ഒന്നും അറിയാത്ത ഒരാൾക്കാണെന്നുണ്ടെങ്കിലും, എല്ലാ വേദവിഷയങ്ങൾ അറിയുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിലും, പൂർണ്ണമായും ഭഗവാന് സമർപ്പിതരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഒരുപോലെ ഉപയോഗപ്രദമാണ് എന്ത്? ഭാഗവതം, ശ്രീമദ് ഭാഗവതം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് നമുക്ക് നാളെ നോക്കാം കേട്ടോ. ഇപ്പോ സമയമായി. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു പാരഗ്രാഫ് കൂടി അവസാനിപ്പിക്കാം കേട്ടോ. മാതാജി ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട്. നാളെ എടുക്കാം കേട്ടോ, നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.